വെൽക്കം ടു റിവർ ട്രാക്കേഴ്സ്. എൻ്റെ പേര് പ്രീജിത്ത്. എൻ്റെ പേര് അജോഷ് എന്നാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീറ്റ സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മളിപ്പം നോർമലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ പെല്ലറ്റും മൈദയും ഒക്കെയാണ് തേങ്ങാപ്പിണ്ണാക്കുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഫിഷിങ്ങിൻ്റെ സ്ട്രൈക്ക് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതിനെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ടെൻഷനിലേക്ക് ആയിരുന്നു. അപ്പോൾ ആ സ്ട്രൈക്കൊന്നും നമുക്ക് കിട്ടിയില്ല. ഞാൻ വീഡിയോ എടുത്താൽ പക്ഷേ റെക്കോർഡ് ചെയ്തില്ല. റെക്കോർഡ് ചെയ്യാന്നാണ് പറ്റിപ്പോയത്. അതിപ്പോൾ ആദ്യമായിട്ടുള്ളതിൻ്റെ ഞങ്ങൾക്കൊരു മിസ്സായി പോയതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും നമ്മൾ ഇത് ആദ്യം തൊട്ട് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കും. പോസ്റ്റിങ്ങില്ല നമുക്ക് ഉടനെ തന്നെ അടുത്ത സ്ട്രൈക്ക് വന്നായിരുന്നു. കുഴപ്പമില്ലാത്ത നല്ല സ്ട്രൈക്ക് തന്നെയാണ്. നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച പോലെ തന്നെ ഉള്ള അതേ സെയിം സൈസ് മീനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള ഫൈറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഈ സെയിം സ്ഥലത്ത് നിന്ന് വെച്ച് തന്നെ ഒരു വമ്പൻ സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അവൻ പക്ഷെ നമുക്ക് ഇന്ന് മിസ്സായിപ്പോയി. നമ്മുടെ ഭാഗ്യക്കേടാണോ മീനിന്റെ ഭാഗ്യം കൊണ്ടാണോ നമ്മുടെ വള്ളി പൊട്ടിപ്പോയി? നമ്മുടെ വള്ളി പൊട്ടിപ്പോയത് കൊണ്ട് നമുക്ക് അത് മീനെ അവനെ കരക്ക് കയറ്റാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് ഇപ്പം വീഡിയോ എടുത്തു തരാൻ വേണ്ടി നമ്മുടെ ഒരു ചങ്ക് ബ്രോ ജോഷി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടുണ്ട്. ആ പുള്ളിയാണ് വന്ന് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ബാക്കി ഇപ്പോൾ തുടർച്ചയായി നിങ്ങൾക്ക് കാണാം, പുള്ളിയാണ് നമുക്ക് വീഡിയോ എടുക്കുന്നത്. നമ്മൾ മീൻ എടുക്കാൻ നേരത്തുള്ള വീഡിയോ എല്ലാം പുള്ളി തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഇവിടുന്ന് നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് വെച്ചാണ് ഞങ്ങളിപ്പം ഇവിടെ തന്നെ ഫോക്കസ് ചെയ്യാമെന്ന് വെച്ചിരുന്നത്. ഇവിടെ ഒത്തിരി നല്ല സൈസുള്ള കട്ടലയും ലോഗും എല്ലാം ഇവിടെ അടിക്കുന്നത്. അത് ലോഗിന് ഫൈറ്റ് ഉണ്ടല്ലോ, നല്ല ഫൈറ്റ് ലോഗ് വരുന്നത്. ഇവിടെ സ്റ്റിക്ക് ഉണ്ടോ? സ്റ്റിക്ക് പൊടിഞ്ഞ് പോകുന്ന സ്റ്റിക്ക് നിൽക്കുന്നത്. ഞങ്ങളുടെ സ്റ്റിക്ക് പറിച്ചുകൊണ്ട് പോകും എന്നുള്ള രീതിയിലായിരുന്നു അവൻ ആദ്യം സ്ട്രൈക്ക്. ഞങ്ങൾ ഒരു 2 സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ ഞങ്ങൾ ചൂണ്ടയായിട്ട് അവൻ വെള്ളത്തിൽ പോയേനെ. പക്ഷേ എന്നാ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ആ കറക്റ്റായിട്ട് അവനെ കരക്കടിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വേറെ ഹുക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ മാക്സിമം കൈവച്ച് തന്നെ നമ്മൾ ഇത് ചെയ്താണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ആദ്യം മീനാണെങ്കിൽ മടുത്ത് നമുക്ക് തോന്നി കേട്ടോ. മീൻ മടുത്ത പോലെ വന്നതാണ്. പക്ഷേ കര കണ്ടപ്പോൾ തിരിച്ചു പോവുക. അവൻ്റെ ഫുൾ ഇതിൽ നല്ല സ്ട്രൈക്കായിരുന്നു. പക്ഷേ നല്ല ഫൈറ്റാണ് മീനായിരുന്നു. നമ്മൾ അവനെ ഒത്തിരി വേദനിപ്പിക്കാതെ കയറ്റുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലായിട്ട് 2 പ്രാവശ്യം ട്രൈ ചെയ്തു, മറ്റേ ഹുക്കിനെ പിടിക്കാൻ ട്രൈ ചെയ്തു. പക്ഷേ എന്നാലും ഞങ്ങൾ മാക്സിമം കൈവച്ച് തന്നെയാണ് അവനെ കയറ്റിയത്. ഞങ്ങൾക്ക് കിട്ടിയ മീനുകളിലെല്ലാം നമ്മൾ കൈവച്ച് തന്നെയാണ് കയറ്റിയത്. അവൻ ഞങ്ങളെ 2 പേരെയും കൂടിയും പറ്റുമെങ്കിൽ വലിച്ച് വെള്ളത്തിൽ ഇട്ടാലോ എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അത്രയും കൂടിയും സമ്മതിച്ചു കൊടുക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കഴിഞ്ഞ ഞായറാഴ്ച സെയിം ടൈമിൽ ഞങ്ങൾക്ക് ഇതിലും വലിയ ഒരെണ്ണം മിസ്സായി പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും ഇവനെ കരയ്ക്ക് കയറ്റിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് നമ്മുടെ യങ് അജോഷ് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അവൻ ഏതായാലും മീനായിട്ടേ കയറത്തുള്ളൂ, ആശാനെ മീനുമായിട്ടല്ലാതെ നമ്മൾ കയറത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുന്നത്. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷെ അവൻ ഒരു രക്ഷയില്ലാത്ത ഒരു ഇത് ഫൈറ്റിംഗ് ആണ് അവനാണെങ്കിൽ നമ്മളെ എന്നാ പറയുന്നത്, ഒരു രീതിയിലും അവൻ അംഗീകരിച്ച് തരുന്നില്ല. അവൻ ഭയങ്കര നമ്മുടെ അടുത്ത് വരിക, അവൻ തിരിച്ചു പോവുക എന്നുള്ള ഇതേ ഉള്ളൂ. പക്ഷെ അവനെ മാക്സിമം നമ്മൾ മടുപ്പിക്കാനാണ് ശ്രമിച്ചത്. മാക്സിമം അവൻ മടുത്തു. എന്നാലും അവൻ അടുത്ത് വന്നപ്പോൾ തന്നെ അവനാണ് വെള്ളത്തിൽ കയറി നിന്നിട്ട് ഭയങ്കര ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് എന്നാ പറയുന്നത്, കൈയാണെങ്കിൽ അടുപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവൻ ഭയങ്കര ഫൈറ്റായിരുന്നു. പിന്നെ നമ്മൾ ഹുക്ക് വെച്ചാണ് അതാണ് നമ്മുടെ മീനുദ്ദേശം. അതാ മീൻ ചാടുന്ന മീൻ്റെ ഒപ്പം നമ്മളും ചാടും, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മുടെ കൈപ്പാങ്ങിന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ അതിൽ ഒരിക്കലും മിസ്സാവരുത് എന്ന് പ്ലാൻ ചെയ്താണ് ഞങ്ങൾ ഉറപ്പായിട്ടും വന്നിരിക്കുന്നത്. ഏതായാലും അവനെ ഭാഗ്യം കൊണ്ട് അജോഷ് അവന്റെ കൈകളിൽ അവനെ അങ്ങ് ഒതുക്കി അങ്ങ് കൂട്ടി അവൻ മാക്സിമം നമ്മളായിട്ട് ഉണ്ടാക്കിയ ഒരു റാഡുണ്ടായിരുന്നു, മറ്റേ ഹുക്ക് ഉണ്ടായിരുന്നു. അത് ഈ വലിച്ചു കയറ്റാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഫെയിലായിപ്പോയി, സംഭവം ഫെയിലായിപ്പോയി. നമ്മളെ കൊണ്ട് പറ്റിയില്ല. അവന്റെ ഫൈറ്റും ഇതെല്ലാം വെച്ച് നമ്മളിതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇവനെ ഇത് വെച്ച് ഹുക്ക് വെച്ച് കയറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ അത് ഒത്തില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ കൈ വെച്ച് തന്നെ നമ്മൾ വലിച്ചു കയറ്റുമായിരുന്നു. പക്ഷേ അജോഷിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ അജോഷ് സമ്മതിച്ചില്ല. അവൻ്റെ ചെകളെ പിടിച്ച് പൊക്കി കരക്കിടുമായിരുന്നു. നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഈ ആ മീനിന്റെ വലിപ്പം മനസ്സിലാകാത്തത്. ആ മീൻ ആവറേജ് ഒരു 6 കിലോ അടുത്തുണ്ട്. നിങ്ങളുടെ കൈ എന്നെ വെച്ച് നോക്കാം. മീൻ എൻ്റെ തൊടയേക്കാളും നീളം ഉണ്ടാകും. എൻ്റെ കൈ നിന്ന് തലയുടെ പകുതി പോലും ഇല്ല. 2ാമത്തെ മീനായിരുന്നു അത്. നമ്മൾ അതിനെയും മറ്റേ ആദ്യം കിട്ടിയ നമുക്കൊരു മീൻ ഉണ്ടായിരുന്നു, അവനെയും കൂടി ഒരുമിച്ച് ഒരു കൂടക്കകത്തോട്ട് നമ്മളത് മാറ്റുക. അപ്പം നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, അതിൻ്റെ 2 പേരുടെയും സൈസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം കിട്ടി നമുക്കൊരു 6 കിലോ മിച്ചമുണ്ട്. അപ്പം മറ്റേ ആദ്യം കിട്ടിയതിൻ്റെ സൈസും വെയിറ്റും നിങ്ങൾക്ക് അത് രണ്ടും കമ്പയർ ചെയ്ത് മനസ്സിലാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം കിട്ടിയത് നല്ല അത്യാവശ്യം സൈസുള്ളത് തന്നെയായിരുന്നു. ഞങ്ങളതിനെ ഒന്ന് ഒരുമിച്ച് ഒരു വലയ്ക്കകത്തിട്ട് വെള്ളത്തിലോട്ട് ഇടുവാണെങ്കിൽ ജീവനോടെ
ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ പരിപാടി ചെയ്യുന്നത്. അപ്പം ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാരന് നല്ലൊരു അടിപൊളി ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, നല്ല ഒരു സ്ട്രൈക്ക് തന്നെയായിരുന്നു, നല്ല ഫൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇടുന്ന ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് നിന്ന് വെച്ച് തന്നെയാണ് ആ അടി കിട്ടിയിരിക്കുന്നത്. അപ്പം മീൻ അടിച്ച് നേരെ പള്ളക്കകത്ത് ഓടി കയറിയത് കണ്ടാ അറിയാം. സൈഡിൽ മുഴുവൻ പള്ളയാണ്, ആ പള്ളക്കകത്താണ് മീൻ ഓടി കയറിയത്. അവൻ വിട്ടുതരാൻ വേണ്ടി ഒരു മനസ്സുമില്ല. പുള്ളിയെ അത്യാവശ്യം എന്നാ പറയുന്നത് ക്ഷീണിച്ചായിരുന്നു. പുള്ളി കുറേ നേരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ മീനെ ഒന്ന് പാക്ക് ചെയ്യുന്ന ഒരു താമസം കൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് എടുക്കാൻ പറ്റാതിരുന്നത്. പുള്ളി അപ്പോൾ അത്യാവശ്യം മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പുള്ളി ഡ്രാഗൊക്കെ അത്യാവശ്യം ടൈറ്റ് ചെയ്തും ലൂസ് ചെയ്തും ഒക്കെ കൊടുത്ത് മീനെ അവൻ്റെ മടിപ്പിച്ച് തന്നെ അത്യാവശ്യം കയറ്റാൻ വേണ്ടി തന്നെയാണ് പുള്ളി ശ്രമിക്കുന്നത്. നമ്മുടെ ചങ്ക് മത്താനുണ്ടോ ജോബേഷ് പുള്ളിയാണ് അപ്പോൾ നമുക്ക് കൂടുതലും വീഡിയോ എടുത്തു തരുന്നതും നമുക്ക് വേണ്ട എല്ലാ ലോക്കൽ സപ്പോർട്ടും എല്ലാം ചെയ്തു തരുന്നത് പുള്ളി തന്നെയാണ്. നമുക്ക് എന്നാ പറയുന്നത് പുള്ളി തന്നെ എന്നാ പറയുന്നത് മീനെ പിടിക്കാൻ വേണ്ടി പുള്ളിയുടെ ഒരു ആവേശം, പുള്ളിക്ക് തന്നെ മീനെ എടുക്കാൻ വേണ്ടി പുള്ളി തന്നെ ചൂണ്ടയായിട്ട് വെളിയിലോട്ട് ഇറങ്ങുക. ആയാലും കിടിലം ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് നല്ലൊരു ഫൈറ്റിംഗ് കിട്ടി, നല്ല കിടിലം 3 മീനെ കിട്ടി ഞങ്ങൾക്ക്. അപ്പം ഞങ്ങളായാലും അവനെ അത്യാവശ്യം തളർന്നെങ്കിലും ഞങ്ങൾ അവനെയാണെങ്കിൽ വലിച്ച് കരക്കിട്ടായിരുന്നു. കുഴപ്പമില്ലാത്ത 3 സൈസുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മൾ വന്നതിന് വേറെ നഷ്ടമൊന്നും ഉണ്ടായില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച കൂടുതലും നമുക്ക് 3 നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഹെവി സൈസ് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഇതുപോലെയുള്ള കിടിലൻ വീഡിയോകൾ ഇനി അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾക്കുള്ള എന്നെ നിർദ്ദേശങ്ങൾ വേണം കമന്റ് ബോക്സിൽ ഇടുക. നമുക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേണ്ടപ്പെട്ട രീതിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ പോരായ്മകൾ നിങ്ങൾ വേണം അറിയിക്കാൻ വേണ്ടി. നമ്മൾ ഇതുപോലെയുള്ള കിടിലം വീഡിയോ ആയിട്ട് ഇനിയും വരും. ലോഗോ എഡിറ്റ് ചെയ്തതും വീഡിയോ എഡിറ്റ് ചെയ്തതെല്ലാം ഞങ്ങളുടെ 2 ചങ്ക് കൂട്ടുകാരാണ്. ഒന്ന് അരുൺ വി കൃഷ്ണനും ഒന്ന് ഉമ്മച്ചനുമാണ്. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളും നല്ല സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ഇനി ഇതുപോലെയുള്ള കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.